വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ എങ്ങനെ നമുക്ക് ഡ്രാഗപ്പ് ചെയ്യാം എന്ന് വെച്ചാൽ വെറും 2 ട്രിക്കോടെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള വയ്ക്കാം, ഓടുന്നത് ഞാൻ അവിടുന്ന് എല്ലാ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോഴത്തൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഫുള്ളും മഴ. എന്താണെന്ന് വെച്ചാൽ ഫുള്ളും മഴ തന്നെ, തീരെ റേഞ്ച് ചെയ്യായിരുന്നു. അപ്പം ഇന്ന് കുറച്ച് മഴ അപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ബഗ്ഗും അങ്ങനത്തെ പല സാധനങ്ങൾ ഇതിൽ ഫുള്ള് ബഗ്ഗാണ് വെച്ചാൽ ഞാൻ അവർ വിളിക്കുന്നുണ്ട്. ഇവരൊക്കെ എന്തിനാ വിളിക്കണം? ചില നേരത്തെ ഇവിടെ ആരും വിളിക്കൂല. ഇതൊക്കെ ഉണ്ടാവും. ഇപ്പം നെറ്റ് സ്പീഡ് ചെയ്യാത്തതെന്ന് തോന്നുന്നു. ഹീറോയ്ക്ക് നേരത്തെ കാണിച്ച ആടാ. അപ്പോൾ നമുക്ക് വരും. ഒന്നാമത്തെ ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നേരെ സെറ്റിങ്സ് പോവുക. സെറ്റിങ്സ് പോയിട്ട് നിങ്ങൾ സെൻസസ് എന്തോ പോയിട്ട് നിങ്ങൾ ജനറൽ എന്നുള്ളത് 100 ആക്കാതെ പച്ച കുറക്കാതെ ഒരു 90 വെക്കുക. 81 ആയ കുഴപ്പമില്ല. ഇനി റെഡ് ഡോട്ട് ഫുള്ളാക്കുക. ഫോസ്കോപ്പ് എല്ലാം ഫുള്ളാക്കുക. AWM കൊണ്ട് അറിയണ ഒരു AWM ഫുള്ളാക്കി. എനിക്ക് അറിയില്ല, അതുകൊണ്ട് ഞാനൊരു 68 വെച്ച്. പിന്നെ നിങ്ങൾ നേരെ കൺട്രോൾസ് പോയി കസ്റ്റമർ പോയിട്ട് ഈ ഫയർ ബട്ടൺ പച്ച വലുതാക്കാതെ, പച്ചയിലൊക്കെ തീരെ അടിക്കാൻ പറ്റില്ല. ഒരു 41 മിനിമം, ഒരു 30 മിനിമം വെക്കുക. അല്ലേ നിങ്ങൾക്ക് പറ്റണ മാതിരി കുറക്കാം. ഞാനിപ്പോൾ ഒരു ഈ 30 കൃത്യം ഒരു 30 ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഫസ്റ്റ് ഗ്ലൂ വാൾ ഇടണമെങ്കിൽ നിങ്ങൾ ഈ ഗ്ലൂ വാളിൻ്റെ ബട്ടൺ എന്താ ചെയ്യുക? സീനായി ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സീൻ കിട്ടിയ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇത് ഈ ഗ്ലൂ വാൾ ഫസ്റ്റ് ഇടണമെങ്കിൽ നിങ്ങൾ ഈ ഗ്ലൂ വാളിലായിക്കാൻ നമ്മളിതായി മൂവ്മെൻറ്റ് ഇവിടെ ഇങ്ങനെ അതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുക്കുക. കൃത്യമായിട്ട് തരില്ല. അത് നിങ്ങൾ പച്ച ചെറുതാക്കുക, അത് നല്ല വലുതാക്കുക. ഫുള്ള് മീഡിയം വെക്കുക. ഫസ്റ്റ് ടൈം ഇടാം. ഞാനൊരു വട്ടം അങ്ങനെ ചെയ്ത് നോക്കി ഫസ്റ്റ്. അപ്പോൾ ഇത് ഇവിടെയൊക്കെ ചിലവർ ശരിക്കും ഇത് ഇവിടെയൊക്കെ ആവുന്നു. അത് നമ്മൾ നിർത്തുമ്പോൾ മാത്രമല്ല അങ്ങനെ ആവുള്ളൂ. അത് ഫസ്റ്റ് ടൈം ഗ്ലൂ വാൾ മുകളിലാക്കിയിട്ട് ഫസ്റ്റ് ടൈം ഇടാൻ പറ്റുന്ന ട്രിക്ക് തന്നെയാണ്. ഒരു പച്ച വലുതാക്കാൻ പറ്റുക. ഞാനൊരു 85 ആക്കി. ഞാൻ ട്രെയിനിങ് മോഡ് കളിച്ച് കാണിച്ചു തരാം. ഒന്നാമത്തെ ട്രിക്ക് ഇതാണ്. രണ്ടാമത്തെ ട്രിക്ക് ഈ ഹെഡ്ഷൂട്ട് ആരണവർക്ക് കിടു വെച്ച് തന്നെ കിടുക്ക ചെയ്ത് കളിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് കളിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഒന്നുകൂടി പറയണേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള വിലയൊക്കെ ഓടുന്നത് ഞാൻ അവിടുന്ന് എല്ലാ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലൊക്കെ പോകാം. അപ്പോൾ ട്രെയിനിങ് മോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തോമസോൺ എടുത്തു. ഡ്രാഗപ്പ് ആട്ടെ, ഇത് ഡ്രാഗപ്പിൻ്റെ ആണ്, അതുകൊണ്ടാണ്. അല്ലാതെ 1 ടാപ്പ് ഹെഡ് ഷൂട്ടിൻ്റെ ഇത് അധികം സീനായി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എടുക്കുക ഹെഡ് ഷൂട്ട് അടിക്കുക. കണ്ട നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ കാണാം എന്ത് നൈസായിട്ടാണ് ഹെഡ് ഷൂട്ട് അടിക്കണം. അപ്പോൾ കിടു വെച്ച് തന്നെ ഹെഡ് ഷൂട്ട് അടിക്കാൻ പറ്റുന്ന ട്രിക്ക് തന്നെയാണിത്. ഒന്ന് ഫയർബട്ടൊന്ന് പൊടിച്ചെടുത്താൽ ഹെഡ് കയറി. അപ്പം ഞാൻ ഇനി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനും കൂടി കാണിച്ചു തരാം. 3 പേരാണ് ഇപ്പോൾ ആയത്. അല്ലെങ്കിൽ ഇപ്പോൾ 3 പേരായിരിക്കും, അധികം കാണാനില്ല. അതിനുള്ളിൽ എനിമീസ് ഉണ്ടാവും, വിശ്വസിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അവിടെ തന്നെ കണ്ടു. ഞാൻ ഡ്രാഗപ്പ് ചെയ്യാനാണ് ട്രെയിനിങ്ങോട് പച്ച കളിക്കാൻ നോക്കും. അതാണ് ഈ ട്രിക്ക് ചെയ്താൽ ഉപകാരം. സ്കാറിലോണ്ട് ചെയ്യണമെങ്കിൽ സ്കാറിലോണ്ടും ചെയ്യാം. ജഡ് കയറില്ല. കുറച്ചൊക്കെ വിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കിടു ജഡ് അടിക്കും. അപ്പോൾ തന്നെ നിങ്ങൾ സ്കാറുകൊണ്ട് അടിച്ച ഹെഡ് ഷൂട്ട് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഒരുത്തം കൊന്നു. എൻ്റെ ഷൂട്ട് എന്തോന്നാ വരച്ച.
ഇന്ന് കുറച്ച് മഴ അപ്പോൾ പെയ്തിട്ടുണ്ട്. അപ്പോൾ കുറെ ബഗ്ഗും അങ്ങനത്തെ പല സാധനങ്ങൾ ഇതിൽ ഉള്ളു ബഗ്ഗാണ് വെച്ചാൽ ഞാൻ അവർ വിളിക്കുന്നുണ്ട്. ഇവരൊക്കെ എന്തിനാ വിളിക്കണം? ചില നേരത്ത് ഇവിടെ ആരും വിളിക്കൂല. ഇതൊക്കെ ഉണ്ടാവും. ഇപ്പം നെറ്റ് സ്പീഡ് ചെയ്യാത്തതാണെന്ന് തോന്നുന്നു. ഹീറോയ്ക്ക് നേരത്തെ കാണിച്ച ആടാ. അപ്പം നമുക്ക് വരും. ഒന്നാമത്തെ ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നേരെ സെറ്റിങ്സ് പോവുക. സെറ്റിങ്സ് പോയിട്ട് നിങ്ങൾ സെൻസസ് എന്തോ പോയിട്ട് നിങ്ങൾ ജനറൽ എന്നുള്ളത് 100 ആക്കാതെ പച്ച കുറക്കാതെ ഒരു 90 വെക്കുക. 83 ആയ കുഴപ്പമില്ല. ഇനി റെഡ് ഡോട്ട് ഫുള്ളാക്കുക. ഫോസ്കോപ്പ് എല്ലാം ഫുള്ളാക്കുക. AWM കൊണ്ട് അറിയണ ഒരു AWM ഫുള്ളാക്കി. ഇത് അറിയില്ല, അതുകൊണ്ട് ഞാനൊരു 68 വെച്ച്. പിന്നെ നിങ്ങൾ നേരെ കൺട്രോൾസ് പോയി കസ്റ്റമർ പോയിട്ട് ഈ ഫയർ ബട്ടൺ പച്ച വലുതാക്കാതെ, പച്ച വലുതൊക്കെ തീരെ അടിക്കാൻ പറ്റില്ല. ഒരു 40 മിനിമം ഒരു 30 മിനിമം വെക്കുക. അല്ലേ നിങ്ങൾക്ക് പറ്റണ മാതിരി കുറക്കാം. ഞാനിപ്പോൾ ഒരു ഈ 30 കൃത്യം ഒരു 30 ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഫസ്റ്റ് ഗ്ലൂ വാൾ ഇടണമെങ്കിൽ നിങ്ങൾ ഈ ഗ്ലൂ വാളിൻ്റെ ബട്ടൺ എന്താ ചെയ്യുക? സീനായി ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സീൻ കിട്ടി, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇത് ഈ ഗ്ലൂ വാൾ ഫസ്റ്റ് ഇടണമെങ്കിൽ നിങ്ങൾ ഈ ഗ്ലൂ വാളിലായിക്കാൻ നമ്മളിതായി മൂവ്മെൻറ്റ് ഇവിടെ ഇങ്ങനെ അതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുക്കുക. കൃത്യമായിട്ട് തരില്ല. അത് നിങ്ങൾ പച്ച ചെറുതാക്കുക, അത് നല്ല വലുതാക്കുക. ഫുള്ള് മീഡിയം വെക്കുക. ഫസ്റ്റ് ടൈം ഇടാം. ഞാനൊരു വട്ടം അങ്ങനെ ചെയ്ത് നോക്കി ഫസ്റ്റ്. അപ്പോൾ ഇത് ഇവിടെയൊക്കെ ചിലവർ ശരിക്കും ഇത് ഇവിടെയൊക്കെ ആവുന്നു. അത് നമ്മൾ നിർത്തുമ്പോൾ മാത്രമല്ല അങ്ങനെ ആവുള്ളൂ. അത് ഫസ്റ്റ് ടൈം ഗ്ലൂ വാൾ മുകളിലാക്കിയിട്ട് ഫസ്റ്റ് ടൈം ഇടാൻ പറ്റുന്ന ട്രിക്ക് തന്നെയാണ്. ഒരു പച്ച വലുതാക്കാൻ പറ്റില്ല. ഞാനൊരു 85 ആക്കി. ഞാൻ ട്രെയിനിങ് മോഡ് കളിച്ച് കാണിച്ചു തരാം. ഒന്നാമത്തെ ട്രിക്ക് ഇതാണ്. രണ്ടാമത്തെ ട്രിക്ക് ഈ ഹെഡ്ഷൂട്ട് ആരണവർക്ക് കിടു വെച്ച് തന്നെ കിടുക്ക ചെയ്ത് കളിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കളിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഒന്നുകൂടി പറയാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത തൊട്ടടുത്തുള്ള വിലയൊക്കെ ഓടുന്നത് തന്നെ അവിടുന്ന് എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലൊക്കെ പോവാം. അപ്പോൾ ട്രെയിനിങ് മോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തോമസോൺ എടുത്തു. ഡ്രാഗപ്പാട്ടെ, ഇത് ഡ്രാഗപ്പിൻ്റെ ആണ്, അതുകൊണ്ടാണ്. അല്ലാതെ 1 ടാപ്പ് ഷൂട്ടിൻ്റെ ഇത് അധികം സീനായി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കിടുക്ക ഹെഡ്ഷൂട്ട് അടിക്കുക. കണ്ട, നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ കാണാം എന്ത് നൈസായിട്ടാണ് ഹെഡ്ഷൂട്ട് അടിക്കണം. അപ്പോൾ കിടു വെച്ച് തന്നെ ഹെഡ്ഷൂട്ട് അടിക്കാൻ പറ്റുന്ന ട്രിക്ക് തന്നെയാണിത്. ഒന്ന് ഫയർ ബട്ടൺ ഒന്ന് പൊന്തിച്ചെടുത്താൽ ഹെഡ് കയറി. അപ്പം ഞാൻ ഇനി ഇതാ ഇവിടെ എടുത്തുണ്ടെങ്കിൽ ഞാൻ അതിനും കൂടി കാണിച്ചു തരാം. 3 പേരാണ് ഇപ്പോൾ ആയത്. അല്ലെങ്കിൽ ഇപ്പോൾ 3 പേര് ആരെങ്കിലും അധികം കാണാനില്ല. ഇതിൻ്റെ ഉള്ളിൽ എനിമീസ് ഉണ്ടാവും. പക്ഷേ ഒന്നും വിശ്വസിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അവിടെ ഒരുത്തനെ കണ്ടു. ഞാൻ ഡ്രാഗപ്പ് ചെയ്യാനാണ് ട്രെയിനിങ് മോഡ് പച്ച കളിക്കാനല്ലോ കേട്ടോ. അങ്ങനെ കണ്ടു, നൈസായി അവൻ്റെ ഹെഡ്ഷൂട്ട് അടിച്ചു. അതാണ് ഈ ട്രിക്ക് ചെയ്താലുള്ള ഉപകാരം. എനിക്ക് സ്കാറിലോണ്ട് ചെയ്യണമെങ്കിൽ സ്കാറിലോണ്ടും ചെയ്യാം. ഇത് ഹെഡ് കയറില്ല. കുറച്ചൊക്കെ വിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കിടു വെച്ച് ഹെഡ് അടിക്കൂ. അപ്പോൾ തന്നെ നിങ്ങൾ സ്കാറോണ്ട് അടിച്ച ഹെഡ്ഷൂട്ട് കണ്ട അത് തന്നെ അറിയാം. പിന്നെ ഒരുത്തൻ കൊന്നു. എൻ്റെ ഹെഡ്ഷൂട്ട് എന്തോന്നാ മേടിച്ചേ. അപ്പോൾ ഇതവൻ്റെ ഹെഡ്ഷൂട്ട് കയറിയില്ല. ഇതും അവൻ്റെ ഹെഡ്ഷൂട്ട്. അപ്പോൾ നിങ്ങൾ ഈ ട്രിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ കിടു വെച്ച് ഹെഡ്ഷൂട്ട് കയറിച്ച. അപ്പോൾ എല്ലാവരും ഈ ട്രിക്കൊന്ന് മാക്സിമം ഉപയോഗിച്ച് നോക്കുക. കണ്ടോ, അവൻ്റെ ഹെഡ്ഷൂട്ടൊക്കെ നൈസായാണ് എനിക്ക് അടിക്കാൻ പറ്റണേ. ഇനി ഒറ്റ ഹെഡ്ഷൂട്ടും അതേമാതിരി അടിച്ചു പോയി. അത് എവിടെ നിന്നാണ് അവൻ്റെ സെറ്റിങ്ങിലോണ്ടാന്ന് തോന്നുന്നു. നമുക്ക് തന്നെ കാണാം. നല്ല കിടു വെച്ച് തന്നെ ഹെഡ്ഷൂട്ട് അടിക്കാൻ പറ്റുന്ന ട്രിക്ക് തന്നെ. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. അപ്പോൾ ഈ പെണ്ണിനെ എനിക്ക് കൊല്ലാൻ പറ്റില്ല.
അപ്പം ഇനി ഞാൻ ഇത് കണ്ട നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും എനിക്ക് ഇടുവച്ചാണ് ഈ ഹെഡ് ഷൂട്ട് അടിക്കണ ഇത് കുറച്ച് നേരം ഒന്ന് പ്രാക്ടിക്കലാവണം എന്നുവെച്ചാൽ നല്ലൊന്ന് പ്രാക്ടീസ് എടുക്കണം ഈ ബട്ടണൊക്കെ ഒന്നതായതുകൊണ്ട് നിങ്ങൾക്ക് ആദ്യമൊന്നും വെടിയേക്കാൻ പറ്റൂല. അപ്പോൾ ഈ മണ്ടേ കയറി നടിക്കുമ്പോൾ നല്ല കിടുവായിട്ട് തന്നെ ഹെഡ് ഷൂട്ട് കയറും. പക്ഷെ ആ ഹെഡ് കിട്ടില്ല എനിക്ക്. എന്നുവെച്ചാൽ ഈ ഹെഡ് കയറിയിരുന്നു, പക്ഷെ വേറെ ഒരുത്തന്നെ ആ ഓസിയിലെടുത്തായി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തന്നെ ഒരു ഹെഡ്ഷും കൂടി അടിച്ചിട്ട് നമുക്ക് വീഡിയോ നിർത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.